സംസ്ഥാനത്ത് ഞെട്ടിച്ച തിരുവനന്തപുരം പോത്തൻകോട് വീണ്ടും ഗുണ്ട ആക്രമണം. കാറിൽ സഞ്ചരിച്ച അച്ഛനും 12-ാം ക്ലാസ്സുകാരിയായ മകളുമാണ് ആക്രമിക്കപ്പെട്ടത്. ഗുണ്ടകളെ കരുതൽ തടങ്കലിലാക്കാനുള്ള ഉത്തരവ് നൽകി 2-ാം ദിവസമാണ് ഗുണ്ടകൾ രാത്രി അഴിഞ്ഞാടിയത്. ഇന്നലെ രാത്രി 8:30 പോത്തൻകോട് പോലീസ് സ്റ്റേഷന് 150 മീറ്റർ അകലെയായിരുന്നു ഗുണ്ടകളുടെ അഴിഞ്ഞാട്ടം. ശ്രീകാര്യത്ത് നിന്ന് ബെഞ്ഞാറമുട്ടിലേക്ക് പോയ കുടുംബത്തിന്റെ കാർ തടഞ്ഞായിരുന്നു മർദ്ദനം. ഗുണ്ടകൾ സഞ്ചരിച്ച കാർ റോഡിലേക്ക് കയറിയപ്പോൾ ഗതാഗത കുരുക്കിൽ പെട്ടതോടെയാണ് ആക്രമണമുണ്ടായത്. വാഹനം പിന്നിലേക്കെടുക്കാൻ ചില്ല് താഴ്ത്തിയതോടെ തെറിവിളിയോടെ മർദ്ദിക്കുകയായിരുന്നു. സൈഡിൽ പാർക്ക് ചെയ്തിരുന്ന ഒരു വാഹനം ഞങ്ങളെ ക്രോസ് ചെയ്തു. ഞാൻ എൻ്റെ വലതുവശത്തൂടെ വണ്ടി പോകാൻ ശ്രമിച്ചു. വീണ്ടും അവർ ഞങ്ങളെ ക്രോസ് ചെയ്തു, ഞങ്ങളെ ബ്ലോക്ക് ചെയ്തു. ബ്ലോക്ക് ചെയ്ത് വെച്ച് ഞങ്ങളുടെ വണ്ടി എടുത്തു മാറ്റാൻ ആക്രോശിച്ച് ഞങ്ങൾ അസഫിയൊക്കെ പറഞ്ഞു. അതിൽ നിന്ന് ഇറങ്ങി വന്ന് എന്നെ മർദ്ദിക്കുകയായിരുന്നു. മോള് വിളിച്ചപ്പോഴും അവളെയും മുടിക്ക് കുത്തിപ്പിടിച്ചൊക്കെ മർദ്ദിക്കുകയായിരുന്നു. ആക്രമണം മൊബൈൽ ഫോണിൽ പകർത്തിയ പെൺകുട്ടിയെ തലമുടിക്ക് കുത്തിപ്പിടിച്ച് ഉപദ്രവിക്കുകയായിരുന്നു. ഞങ്ങൾ ആദ്യം ഇത് നടന്നപ്പോൾ തന്നെ ഷോക്കിലാണ്. അച്ഛനെ അടിച്ചില്ലേക്ക് എൻ്റെ സ്ഥലത്ത് വന്നപ്പോഴാണ് റിയലൈസേഷൻ വരുന്നത് ഇറങ്ങി ഓടുക എന്നുള്ളത്. പെട്ടെന്ന് തന്നെ ഞാൻ എങ്ങനെയാണ് എസ്കേപ്പ് ആയത്, അത് എൻ്റെ വാപ്പയെ അടിക്കാൻ പോകുന്ന സമയത്താണ് ഞാൻ പോയത്. അല്ലെങ്കിൽ ഞാൻ അവിടെ തന്നെ ട്രാപ്പായി പോയത്. അവർ ഡോർ തുറന്ന് എന്നെ അടിക്കാൻ തുടങ്ങി. നല്ലവണ്ണം ഒത്തിരി ഉപദ്രവിച്ചേനെ. എൻ്റെ മുടിയിൽ പിടിച്ച് എൻ്റെ തോളിലും മുതുകത്താണ് എന്നെ അടിച്ചത്. പെട്ടെന്ന് തന്നെ ഇറങ്ങി ഞാൻ പോലീസിനെ വിളിച്ചപ്പോഴത്തേക്ക് അവർ വണ്ടി എടുത്തു പോയി. മാസങ്ങൾക്ക് മുമ്പ് ജ്വല്ലറി ഉടമയെ വെട്ടിപ്പരിക്കേൽപ്പിച്ച് സ്വർണം തട്ടിയെടുത്ത കേസിലെ പ്രതിയായ ഫൈസലിന്റെ നേതൃത്വത്തിലായിരുന്നു ഗുണ്ടകളുടെ അഴിഞ്ഞാട്ടം. അക്രമി സംഘം സഞ്ചരിച്ച കാർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അച്ഛനെയും മകളെയും ആക്രമിച്ച ശേഷം ഗുണ്ടകൾ ബാറിലും അഴിഞ്ഞാടി. സുധീഷ് എന്ന വധശ്രമ കേസ് പ്രതിയെ കൊലപ്പെടുത്തിയ ഗുണ്ടകളെ പോത്തൻകോട് പോലീസ് ചോദ്യം ചെയ്യുമ്പോൾ തന്നെയാണ് ഒരു അച്ഛനും മകളും മറ്റൊരു ഗുണ്ട ആക്രമണം എന്ന പരാതിയുമായി ഈ സ്റ്റേഷനിൽ എത്തുന്നത്. സംസ്ഥാനത്തെ ക്രമസമാധാനനില എങ്ങോട്ടാണ്? പോത്തൻകോട് നിന്നും ക്യാമറമാൻ പ്രശാന്തിനൊപ്പം ദീപു രവതി, മനോരമ ന്യൂസ്.